തീരമണയുമഴകിത് ഷൺമുഖ സ്നേഹിക്കുക അവരുടെ ഉമ്മാനിരിക്കും. അഴകാണ് കുളിരാണ് കൽകാണുമ്മ അലിവിന്റെ മനസ്സുള്ള പ്രിയമാണ് ഉമ്മ. അമ്മയെ സ്നേഹിക്കാനോ ഓർമ്മിക്കാനോ ഒരു പ്രത്യേക ദിവസം ആവശ്യമുണ്ടോ? ഞാനായത് എൻ്റെ അമ്മ കാരണമാണെന്ന് ഓർത്താൽ മാത്രം മതി എല്ലാ അമ്മമാരെയും മക്കൾക്ക് സ്നേഹിക്കാൻ. അതിനായൊരു പ്രത്യേക ദിവസം പോരാ, 365 ദിവസവും തികയാതെ പോവും. കാരണം ഗർഭപാത്രത്തോട് യാത്ര പറഞ്ഞ് ഭൂമിയിലോട്ട് പോരും വഴി 20 അസ്ഥികൾ ഒരുമിച്ചൊടിയുന്ന വേദനയാണത്രേ ഞാൻ അവൾക്ക് സമ്മാനിച്ചത്. പിറന്നു വീണ നാൾ മുതൽ കൂട്ടുകൂടിയ എൻ കളിത്തോഴിയായിരുന്നു. ഈ ലോകത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ എൻ വഴികാട്ടിയായിരുന്നു. അന്നെന്റെ കവിളിൽ കടിച്ചതിന്, തുരുതുരാ ചുംബിച്ചുറക്കം കെടുത്തിയതിന്, അമ്മിങ്ങിക്കായി ബഹളം വെച്ചപ്പോൾ കുണുങ്ങി ചിരിച്ചതിന്, എന്നെ കുളിപ്പിച്ചപ്പോൾ കാതിലും മൂക്കിലും വെള്ളം കയറ്റി കരയിപ്പിച്ചതിന്, ചുവപ്പ് മാറാത്ത മോണ കാട്ടി ചിരിച്ചപ്പോൾ മാറോടണച്ച് ശ്വാസം മുട്ടിച്ചതിന്, മഴ നനഞ്ഞപ്പോൾ വഴക്ക് പറഞ്ഞ് തലതോർത്തി തന്നതിന്, പനി വന്നപ്പോൾ രാസനാദിപ്പൊടി തിരുമ്മിത്തന്ന് എന്നെ കരയിപ്പിച്ചതിന്, കുഞ്ഞു നഖങ്ങൾ വെട്ടിത്തന്ന് ചോര പൊടിഞ്ഞപ്പോൾ കൈവിരൽ വായിലിട്ട് എന്റെ കണ്ണിൽ നോക്കി സങ്കടപ്പെട്ടതിന്, ചോറ് തിന്നപ്പോൾ പുറത്തേക്ക് പോയതിന്, നോവാതെ എന്നെ തല്ലിയതിന്. അങ്ങനെ എന്തിനൊക്കെയോ എനിക്ക് അമ്മയോട് ദേഷ്യം തോന്നിക്കാണുന്നു. ഇതെല്ലാം അമ്മയുടെ ദേഷ്യമല്ല, അമ്മയുടെ സ്നേഹമായിരുന്നില്ലേ? ഉദരത്തിൽ വെച്ച് നിങ്ങളെ ഞാൻ എത്ര തവണയാണ് ചവിട്ടിയത്. എന്നിട്ടും ഞാൻ ജനിച്ചു വീണപ്പോൾ നിങ്ങളെന്റെ പാദങ്ങളിൽ ചുംബിച്ചു. എത്ര രാത്രികളിൽ ഞാൻ നിങ്ങളുടെ ഉറക്കം കളഞ്ഞു. എന്നിട്ടും എന്റെ ഞാൻ ഉറങ്ങാത്ത രാത്രികൾ നിങ്ങൾ എനിക്ക് കാവലിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ വേദന നിങ്ങൾക്ക് നൽകിയല്ലേ ഞാൻ ഈ ലോകം കണ്ടത്. എന്നിട്ടും എനിക്ക് ചെറിയൊരു മുറിവുണ്ടായാൽ നിങ്ങൾക്കാണല്ലോ കൂടുതൽ വേദനിക്കാറ്. സത്യത്തിൽ ലോകത്തെ ആദ്യ അത്ഭുതം നീയല്ലേ. എന്തെന്നാൽ 1-ാം മാസത്തിൽ ഛർദിയും, 2-ാം മാസത്തിൽ സന്തോഷവും, 3-ാം മാസത്തിൽ മയക്കവും, 4-ാം മാസത്തിൽ പുളിച്ചു തികട്ടലും, 5-ാം മാസത്തിൽ തലവേദനയും, 6-ാം മാസത്തിൽ വയറുവേദനയും, 7-ാം മാസത്തിൽ അനക്കങ്ങൾ അലട്ടിയും, 8-ാം മാസത്തിൽ ആലസ്യവും, 9-ാം മാസം ഭയവും കടന്ന് 10-ാം മാസത്തിൽ പുനർജനിക്കുന്നു അമ്മയുടെ ആത്മാവും. ഏവർക്കും മാതൃദിനാശംസകൾ. ഉമ്മക്കൊന്നും പകരമില്ല ഇന്ന് ദുനിയാവിൽ. ഉമ്മ തൻ നിറസ്നേഹമോർക്കണം നമ്മൾ മനതാരിൽ. ഉമ്മ നൽകും മുത്തമധുരം വേറെയില്ലല്ലോ. ഉമ്മയെപ്പോൾ സഹനക്കാവൽ ആരുമില്ല. ഉമ്മയെന്റെ പൊന്നുമ്മയാ, ഉമ്മയെന്നുമെന്നുമെൻ ജീവനാ. ഉമ്മയെന്റെ പൊന്നുമ്മയാ. ഉമ്മാന്റെ വിളി കേട്ടാൽ കൊതിക്കാത്ത കൽബുണ്ടോ? ഉമ്മാന്റെ മുഖം കണ്ടാൽ മറ്റൊരു ദുനിയാവുണ്ടോ? ഉമ്മാന്റെ വിളി കേട്ടാൽ കൊതിക്കാത്ത കൽബുണ്ടോ? ഉമ്മാന്റെ മുഖം കണ്ടാൽ മറ്റൊരു ദുനിയാവുണ്ടോ? ഉമ്മാന്റെ മീമിൽ ചേർത്ത് അല്ലാഹ് എന്റെ സൗഭാഗ്യം വിടരണഞ്ഞാലും ഉമ്മാന്റെ കൈപുണ്യം കനിവിന്റെ നിറവെന്നും. തിളക്കത്താൽ കൊട്ടാരം തീർത്താലും ഉമ്മാന്റെ സ്നേഹത്തിൻ അരികിൽ വന്നെത്തൂല. പടിവാതിലെന്നെന്നും കാത്തൊന്നിരിക്കാനും പാതിര നേരത്തും എനിക്കായി തേടാനും
വീടിന്റെ സൗഭാഗ്യം വീടരണഞ്ഞാലും ഉമ്മാന്റെ കൈപുണ്യം കനിവിന്റെ നിറവെന്നും. വീടിന്റെ സൗഭാഗ്യം വീടരണഞ്ഞാലും ഉമ്മാന്റെ കൈപുണ്യം കനിവിന്റെ നിറവെന്നും. പൊന്നുപോലെ നോക്കി എന്നെ നന്മയോടെ പോറ്റിയെന്നും ഒന്നിനും കുറവില്ലാതെ വളർത്തി എന്റെ പൊന്നുമ്മ. അമ്മിഞ്ഞ പാൽമധുരം നിറയുന്നിന്നും എന്നുള്ളിൽ. ആ സ്നേഹം കടലായിന്നും പതയുന്നെന്റെ അമ്മയ്ക്കൊരു താരാട്ട് കണ്ണുനീരിൽ ആനന്ദത്തിനാറാട്ട്. അമ്മയ്ക്കൊരു താരാട്ട് കണ്ണുനീരിൽ ആനന്ദത്തിനാറാട്ട്. ഈ ദുഃഖയാത്രയും മഹിതം മധുരം അമ്മയിൻ നിഴലിൽ കഴിഞ്ഞാൽ, അമ്മയൻ മടിയിൽ കിടന്നാൽ, അമ്മയൻ നിഴലിൽ കഴിഞ്ഞാൽ, അമ്മയൻ മടിയിൽ കിടന്നാൽ. അമ്മയ്ക്കൊരു താരാട്ട് കണ്ണുനീരിൽ ആനന്ദത്തിനാറാട്ട്. ബന്ധമില്ല എങ്കിലും എന്നമ്മയല്ലേ, സ്വന്തമല്ല ബന്ധമില്ല എങ്കിലും എന്നമ്മയല്ലേ. അക്ഷരപ്പാൽ പകർന്ന ദൈവമല്ലേ, നൊമ്പരങ്ങൾ പങ്കുവച്ചാൽ എന്തെളുപ്പമീയാണം, എന്തനഘമീ സഹനം, എന്തനഘമീ സഹനം. അമ്മയ്ക്കൊരു താരാട്ട് കണ്ണുനീരിൽ ആനന്ദത്തിനാറാട്ട്. വീടിന്റെ സൗഭാഗ്യം വീടരണഞ്ഞാലും ഉമ്മാന്റെ കൈപുണ്യം കനിവിന്റെ നിറവെന്നും.